രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ कृष्ण हरे कृष्ण माता जी प्रणाम। हरे कृष्ण हरे कृष्ण माता जी प्रणाम। प्रणव माता जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिकान्त राधाकान्त नमोस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमः ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताक स्वामिन्निति नामिने नमाचार्यपादाय निताय कृपाप्रदायिने गौरगदादामदाय नगरग्रामतारिणे जय श्रीकृष्ण चैतन्य। नमः ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण। ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര हरे കൃഷ്ണ कृष्ण ഗോവിന്ദ സമിതി. श्री श्री राधा गोविंद मंदिर श्रील प्रभुपाद की जय। हरे कृष्ण। जय जय भागवता देवा जय जय भागवता जय जय राधा कृष्ण स्वरूपा जय जय भागवता देवा जय जय भागवता जय जगदीश हरे कृष्णा जय जगदीश हरे जय गुरु मारुद मंदिर नाथ जय जगदीश हरे देवा जय जय भागवता निगमकल्पतरोर्गलितं फलं शुगमुखादमृतद्रव संयुतं पिबद भागवतं रसमालयं मुहुरहो रसिका भुवि भावुगा नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवती उत्तमश्लोके भक्तिर्भवति नैष्ठिकी
മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീ പരമാനന്ദമാധവം ശ്രീ ഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മദേകബന്ധോ മത്സംഖ്യം മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരകമദ്ഭാഗ്യ മദ്ദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ്. ശില പ്രഭുപാദി കി ജയ്. ശ്രീ ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. हरे कृष्णा। प्रणाम माताजी। ഹരേ കൃഷ്ണ. ഹരേ ബ്രഹ്മസദാ ഹരേ ഹരേ ബ്രഹ്മഹൃദായ കൃഷ്ണ. ഇന്നലെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇന്നലെ ഒരു സംശയം ചോദിച്ചിരുന്നാരോ? പഞ്ചരാത്രം എന്ന് പറഞ്ഞിട്ട് അല്ലെ? മിനിയാന്ന് പഞ്ചരാത്രം എന്താന്ന് ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ചോദിച്ചിരുന്നു. പത്മിനി മാതാജിയാ? ഹരേ കൃഷ്ണ. ഞാൻ ബിന്ദു ചോദിച്ചിരുന്നു. മാതാജിയാ? ഹിന്ദു മാതാജി അതെ. എന്തോന്നു ബിന്ദു മാതാജി അതെ. ചോദിച്ചിരുന്നു അല്ലെ? അതായത് പഞ്ചരാത്രം എന്ന് പറഞ്ഞാൽ 5 ശാസ്ത്രങ്ങളുടെ സംയോഗം. ഇന്നലെ പറയണമെന്ന് എഴുതി അത് വിട്ടുപോയി. 5 ശാസ്ത്രങ്ങളുടെ സംയോഗത്തിനാണ് പഞ്ചരാത്രം എന്ന് പറയുന്നത്. അതായത് ആഗമ എന്ന് വെച്ചാല് ഡോക്ട്രിൻസ്, പ്രിൻസിപ്പിൾസ്, നിയമങ്ങള്. ആഗമ അങ്ങനെയാണ് സംസ്കൃതത്തിൽ പറയുന്നത്. ആഗമ, ഭരതം എന്ന് വെച്ചാൽ നാട്യശാസ്ത്രം. അതെ. പിന്നെ ശില്പം, വൈദ്യത്തിലെ ആയുർവേദം അങ്ങനെയുള്ളതിനാണ് വൈദ്യം. പിന്നെ ജ്യോതിഷം. അങ്ങനെ 5 ശാസ്ത്രങ്ങളുടെ അറിവ് തരുന്നതാണ് പഞ്ചരാത്രം. ഒന്ന് ആഗമ എന്ന് വെച്ചാൽ നിയമാവലി, ഡോക്ട്രിൻസ്, DOCTRINES, ഡോക്ട്രിൻസ്, നിയമങ്ങള്, നിയമാവലി. പിന്നെ ഭരതം എന്ന് വെച്ചാൽ നാട്യശാസ്ത്രം, അതൊക്കെ അതിൽ വിടും ഭരതത്തില്. പിന്നെ ശില്പം, പിന്നെ വൈദ്യത്തില് ആയുർവേദം അങ്ങനെയുള്ളതൊക്കെ പെടുന്നത് വൈദ്യം. പിന്നെ ജ്യോതിഷം. അങ്ങനെ 5 ശാസ്ത്രങ്ങളുടെ അറിവ് തരുന്നതാണ് പഞ്ചരാത്രം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മള് ശ്ലോകം 13 പഠിച്ചത്? 13ാമത്തെ ശ്ലോകമാണ് ഇന്നലെ മനസ്സിലാക്കിയത്. അതിലെന്തായിരുന്നു? എന്താണ് മനസ്സിലായത്? ഹരിയെ പ്രീതിപ്പെടുത്തൽ. ഹരേ സംസിദ്ധർ ഹരിതോഷണം, ഹരിയെ പ്രീതിപ്പെടുത്തുക. അതായത് ജീവിത വ്യവസ്ഥയും വർണ്ണാശ്രമ വ്യവസ്ഥയും ഒക്കെ അടിസ്ഥാനമാക്കിയുള്ള നിർദ്ദിഷ്ട സ്വധർമ്മ കർമ്മത്തിലൂടെ എന്ത് ചെയ്യണം? പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തുക. പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തുക എന്ന വിശിഷ്ടമായ പരിപൂർണതയാണ് ഒരാൾക്ക് പ്രാപ്തമാക്കുന്നത്. അപ്പൊ ഹരി ഭഗവാനെ പ്രീതിപ്പെടുത്തിയ നമ്മുടെ ഇന്ദ്രിയ പ്രീതിയൊക്കെ ഒന്ന് കുറച്ച് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മുടെ കർമ്മങ്ങളൊക്കെ കൂടി ചെയ്യാം. അത്രേ ഉള്ളൂ. അപ്പൊ സ്വധർമ്മം ചെയ്യുന്നതോടൊപ്പം തന്നെ ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നമ്മുടെ സ്വധർമ്മം ചെയ്യണം, അത് വിട്ട് നമ്മൾ ഒരിക്കലും പോവരുത്. പക്ഷെ നീ നിന്റെ കർമ്മം, സ്വധർമ്മം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്നാണ് ഭഗവാൻ അർജുനോട് തന്നെ പറഞ്ഞത് അല്ലെ? അർജുനോട് പറയുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. നീ നിന്റെ കർമ്മം, സ്വധർമ്മം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. കർമ്മം ചെയ്യാതെ പരധർമ്മത്തിലേക്ക്, മറ്റ് ആശ്രമ വ്യവസ്ഥയുടെ അനുസരിച്ച് മറ്റ് കർമ്മത്തിലേക്ക് പോയാല് അത് നാശത്തിലേക്ക് നയിക്കുന്നു. നിങ്ങളുടെ സ്വധർമ്മം എങ്ങനെ ചെയ്യണം? നിഷ്കാമമായിട്ട്, ഒന്നും ആഗ്രഹിക്കാതെ, കർമ്മഫലങ്ങളൊന്നും ആഗ്രഹിക്കാതെ നമ്മള് സ്വധർമ്മം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാല് അത് ഭഗവാന്റെ പ്രസാദം ലഭിക്കുന്നു. നമ്മൾക്ക് ആവശ്യമുള്ളതൊക്കെ ഭഗവാൻ അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തരും. അതുപോലെ അതിൽ നിന്ന് ഉള്ള പാകപ്പിഴകളും ഭഗവാൻ തീർത്തോളും. അതാണ് പ്രസാദമായി ലഭിക്കുന്നു. ആ തരത്തിലായിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. ഇനി അടുത്ത ശ്ലോകം. കുറച്ചു പേര് കേറിയിട്ടുള്ളല്ലോ, മുഴുവനായിട്ടില്ലല്ലോ. ഹരേ കൃഷ്ണ.
5 മിനിറ്റ് കൂടി ഉണ്ടാ. 7:50 തുടങ്ങണ്ടേ? കുറച്ച് നേരത്തെ അല്ല മാതാജി, നമുക്ക് ഇന്ന് ശ്ലോകം നേരത്തെയാണ് കുറച്ച്. ചൂടുണ്ട്. ഇപ്പൊ ഇച്ചിരി നേരത്തെ ശ്ലോകം ചെല്ലാം. അപ്പൊ നമുക്ക് കണ്ണടച്ച് ചൊല്ലണം. കണ്ണടച്ച് ചൊല്ലാൻ പറ്റണം. ഒരു ആദ്യത്തെ ശ്ലോകം മാത്രം. ആദ്യത്തെ ശ്ലോകം. ചൊല്ലാം മാതാജി. വിജയേശ്വരി മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മാദ്യ യഥോ അന്വയാദിതരതശ്ചാർത്തേഷു അഭിജ്ഞസ്വരാട് തേനെ ബ്രഹ്മഹൃദായ ആദികവയെ മുഹ്യന്തി യത് സൂരയാ തേജോ വാരിമൃതാം യഥാ നിസ്സർഗോള യഥാവിനിമയോ വിനിമയോ നിസർഗോള മൃഷ എത്ര ത്രിസർഗോ മൃഷ തേജോ വാരിമൃതാം യഥാ നിസർഗോള യഥാവിനിമയോ യഥാ വിനിമയോ നിസർഗോള മൃഷ ആ ദാംനാസേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ചെല്ലട്ടെ മാതാജി? ഒരിടത്ത് മാത്രം തെറ്റിട്ടുള്ളൂ. തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്ര ത്രിസർഗോ എത്ര ത്രിസർഗോ മൃഷ. മാതാജി അത് പുസ്തകത്തില് സർഗോളാന്നുണ്ടല്ലോ അതില്ല ത്രിസർഗോ അമൃഷ എന്നുള്ളതാണ്. അത് തെറ്റിപ്പോയതാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ആരാണ്? ചെല്ലട്ടെ മാതാജി? പ്രസന്നകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ജന്മാദ്യസ്യ യതോ ന്യായാദി തരതച്ചാർത്തേഷാഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയെ മുഹ്യന്തി യത് സുരയാ തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്ര ത്രിസർഗോള മൃഷ എത്ര ത്രിസർഗോ അമൃഷ തേജോ ദാംനാസേന നിരസ്തകുഹകം സത്യം പരം ധീമഹി. സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഹരേ കൃഷ്ണ. ഓക്കെ. മാതാജി. ഷീജ മാതാജി, പത്മിനി മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മാദ്യസ്യ യദോന്വയാദിതരതച്ചാർത്തേഷു അഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയെ മുഹ്യന്തി യത് സൂരയാ തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്ര ത്രിസർഗോ മൃഷ ധാംനാസേന നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഹരേ കൃഷ്ണ. കേട്ടവർക്ക് ഒരു വാക്ക് പോയത് ഏതാണ്? കേട്ടില്ലേ മാതാജി? സദാ നിരസ്തകുഹകം. സോറി. അതാണ്. ബാക്കിയുള്ളവരൊക്കെ മ്യൂട്ട് ചെയ്ത് വെച്ചാല് നമ്മൾക്ക് കേട്ട് വീണ്ടും മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മാദ്യസ്യ യദോ അന്വയാദിതരതച്ചാർത്തേഷഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയെ മുഹ്യന്തി യത് സൂരയഃ തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്ര ത്രിസർഗോ മൃഷാം ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഹരേ കൃഷ്ണ. രക്ഷപ്പെട്ട്. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ വരി എപ്പോഴും മറന്നു മാതാജി. അത് കുഴപ്പമില്ല, അങ്ങനെയാണ് പഠിക്കുക. ഹരേ കൃഷ്ണ. ഇനി ആരും പഠിച്ചിട്ടില്ലേ? കൃഷ്ണ മാതാജി ഞാൻ ചൊല്ലിയോക്കട്ടെ? ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മാദ്യസ്യ യതോന്യായ തരതശ്ചാർത്തേഷു വിഘ്നസ്വരാട് തേനേ ബ്രഹ്മഹൃദയായ ആദി കവയെ മുഹ്യന്തി യത് തേജോ വാരിമൃതം യഥാ വിനിമയോ എത്ര ത്രിസർഗോ മൃഷാം നാംനാം സേന സദാ തിരസ്ത കുഹകം സത്യം പരം ധീമഹി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തൽക്കാലം ഒപ്പിച്ചു. മാതാജി ഞാനൂടി ചൊല്ലിക്കോട്ടെ? ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ.
यस्य यदोऽन्वयादितरतश्चार्धेष्वभिज्ञस्वराट् तेने ब्रह्महृदाय आदिकवये मुह्यन्ति यत्सूरया तेजो वारिमृदां विनिमयो यथा विनिमयो यत्र त्रिसर्गो मृषा धाम्ना स्वेन सदा निरस्तकुहकं सत्यं परं धीमहि. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് നാളെ നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ശ്ലോകം 14. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാംപതിഃ ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യദാ. എളുപ്പമുള്ള ശ്ലോകമാണ്. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാംപതിഃ ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യദാ. തസ്മാത് ആകയാൽ, ഏകേന ഒരുവനാൽ മനസാ മനഃശ്രദ്ധാൽ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ സത്വതാം ഭക്തരുടെ പതി സംരക്ഷകൻ സംരക്ഷകൻ ശ്രോതവ്യ ശ്രമിക്കേണ്ടതാകുന്നു ശ്രമിക്കേണ്ടതാകുന്നു, കീർത്തിത്യ പ്രകീർത്തിക്കേണ്ടതാകുന്നു കീർത്തിക്കേണ്ടതാകുന്നു, ച ധ്യേയ മരിക്കേണ്ടതാകുന്നു മരിക്കേണ്ടതാകുന്നു, നിത്യത നിരന്തരമായി നിരന്തരമായി. നിത്യം ഭാഗവത സേവയ നിരന്തരമായി. അപ്പൊ വിവർത്തനം നോക്കുക. ആകയാൽ ഇന്നലെ പറഞ്ഞ പോലെ ഒരാളെ ധർമ്മത്തിനനുസരിച്ച് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് എല്ലാവരും അവരുടേതായ കർമ്മം ചെയ്യണം. അതുകൊണ്ട് ആകയാൽ ഒരാൾ ഏകാഗ്രമായി സദാ ഭക്ത സംരക്ഷകനായ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് ശ്രവിക്കണം, പ്രകീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. എന്തൊക്കെയാണ് ചെയ്യേണ്ട ഭഗവാനെ കുറിച്ച്? ശ്രവണം, കീർത്തനം, സ്മരണം. അങ്ങനെ 9 നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 4 ഇവിടെ പറഞ്ഞിരിക്കണം. ഏതൊക്കെ? ശ്രവിക്കണം, കീർത്തനം കീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഒരാൾ ഏകാഗ്രമായി എപ്പോഴും നമ്മുടെ മനസ്സില് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ചിന്തയോടുകൂടി ഏകാഗ്രമായിട്ട് സദാ ഭക്തനെ സംരക്ഷിക്കുന്ന ഭക്ത സംരക്ഷകനായ, അതാണ് സാത്വതാം പതിഹി. സത്വതാം ഭക്തരുടെ പതി സംരക്ഷകൻ, സാത്വതാം പതിഹി. അദ്ദേഹത്തെ കുറിച്ച് ആ ഭഗവാനെ കുറിച്ച് എന്ത് ചെയ്യണം? ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യ. അപ്പൊ ശ്രോതവ്യ എന്ന് വെച്ചാല് ശ്രവിക്കണം, കീർത്തിക്കണം, ധ്യേയ എന്ന് വെച്ചാൽ ധ്യാനിക്കണം അല്ലെ സ്മരിക്കണം, പൂജ്യ ആരാധിക്കണം. നിത്യത എപ്പോഴ്? നിരന്തരമായി നിരന്തരം. നമ്മള് വെള്ളിയാഴ്ച അല്ലെ ചൊവ്വാഴ്ച അല്ലെ വ്യാഴാഴ്ച അമ്പലത്തിൽ പോകാം, അല്ലെങ്കിൽ വ്യാഴാഴ്ച ഇന്നത് വായിച്ചാൽ മതി, അങ്ങനെയല്ല. എപ്പോഴും നമ്മുടെ ഉള്ളില് ഭഗവാൻ ഇരിക്കാനുണ്ട്. ആ ഭഗവാനെ നമ്മൾ എന്തൊക്കെ ചെയ്യണം? അദ്ദേഹത്തിന്റെ തന്നെ ശ്രവിക്കണം, അതിന്റെ ലീലകളും ചരിതങ്ങളും ഒക്കെ ശ്രവിക്കണം, പ്രകീർത്തിക്കണം. ഭഗവാന്റെ നാമങ്ങളെ ഭഗവാന്റെ കീർത്തിയൊക്കെ നമ്മൾ പ്രകീർത്തിക്കണം. പിന്നെന്ത് ചെയ്യണം? സ്മരിക്കണം. എപ്പോഴും ഭഗവത് സ്മരണ ഉണ്ടാവണം. നമ്മുടെ മനസ്സ് ഭഗവാന്റെ പാദത്തില് ചേർത്ത് വെക്കണം. അത് നിത്യത, നിരന്തരമായി എപ്പോഴും. അതേപോലെ ആരാധിക്കണം അല്ലെ? ശ്രവിക്കണം, പ്രകീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. അപ്പൊ നോക്ക്. തസ്മാത് ഏകേന, തസ്മാത് ആകയാൽ, അതുകൊണ്ട് ഏകേന ഒരുവനാൽ, മനസ്സാ മനഃശ്രദ്ധയോടെ, ഭഗവാൻ ഭഗവാൻ തന്നെ, സാത്വതാം പതിഹി ഭക്തരുടെ സംരക്ഷകൻ, ഭക്ത സംരക്ഷകനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അദ്ദേഹത്തെ കുറിച്ച് ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ
കീർത്തിത്യ പ്രകീർത്തിക്കേണ്ടത്, ധ്യേയ സ്മരിക്കണം, നിത്യത നിരന്തരമായി, കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യത. ഹരേ കൃഷ്ണ. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാം പതിഃ. ശ്രോതവ്യകീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യത. ഹരേ കൃഷ്ണ. ഒരു മൂന്നാൾക്ക് വായിക്കാം. ഹരേ കൃഷ്ണ. മനസാ ഭഗവാൻ സത്വതാം പതിഃ ശ്രോതവ്യകീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യത. ഹരേ കൃഷ്ണ. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാം പതിഃ ശ്രോതവ്യകീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യത. ഹരേ കൃഷ്ണ. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാം പതിഃ ശ്രോതവ്യകീർത്തിതവ്യശ്ച പൂജ്യശ്ച നിത്യത. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാം പതിഃ ശ്രോതവ്യകീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യത. ഹരേ എല്ലാരും മ്യൂട്ട് ചെയ്തേക്കട്ടാ. വിവർത്തനം. ആകയാൽ ഒരാൾ ഏകാഗ്രമായി സദാ ഭക്ത സംരക്ഷകനായ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് ശ്രവിക്കണം, പ്രകീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. ഭാവാർത്ഥം. ശൈലപ്രഭുപാദിക്ക് ജയ്. നിരപേക്ഷ സത്യസാക്ഷാത്. എല്ലാരും മ്യൂട്ട് ചെയ്തേക്കണേ. മ്യൂട്ട് ചെയ്തേക്ക. ഹരേ കൃഷ്ണ. നിരപേക്ഷ സത്യസാക്ഷാത്കാരം ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമാകിയാൽ, അതായത് ഭഗവാനെ പ്രാപിക്കലാണ് നമ്മുടെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യം. ഭഗവാനിൽ എത്തിച്ചേരുക, ഗോലോക വൃന്ദാവനത്തില് ഭഗവാനോടൊപ്പം സേവയില് എത്തിച്ചേരുക. അതാണ് നിരപേക്ഷ സത്യ സാക്ഷാത്കാരം. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമാകയാൽ അത് നിശ്ചയമായും സർവപ്രകാരത്തിലും നിർവഹിക്കണം. മുകളിൽ പ്രസ്താവിച്ച ഏത് വർണ്ണാശ്രമ ധർമ്മ സമ്പ്രദായത്തിനും മുകളിൽ ശ്രവണം, കീർത്തന, സ്മരണം, ആരാധന എന്നീ 4 പ്രവർത്തനങ്ങൾ പൊതുകർമ്മങ്ങളാകുന്നു. ഏത് വർണ്ണാശ്രമം? വർണ്ണം എന്ന് വെച്ചാല് 4 ഏതൊക്കെയാണ്? ഇന്നലെ പഠിച്ചല്ലോ. ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, സന്യാസം. ആശ്രമങ്ങൾ ഏതൊക്കെയാണ്? ആശ്രമം ഹരേ കൃഷ്ണ. ആശ്രമം ഏതാ പറഞ്ഞത്? ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, സന്യാസം. മറ്റേത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ. ഇതാണ് ചാതുർവർണ്ണ്യം, ചാതുർ ആശ്രമം. അങ്ങനെ അതിലെല്ലാത്തിലും പൊതുവായിട്ടുള്ളത് എന്ത് തന്നെയാണ്? ശ്രവണം, കീർത്തനം, ആരാധന. ഹരേ കൃഷ്ണ. എന്നീ 4 പ്രവർത്തനങ്ങൾ പൊതുകർമ്മങ്ങളാകുന്നു. ഈ ജീവിത തത്വ അഭാവത്തിൽ ആർക്കും നിലനിൽപ്പില്ല. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ, ഭഗവാനെ കുറിച്ച് കേട്ടില്ലെങ്കിലും, ഭഗവാനെ സ്മരിച്ചില്ലെങ്കിലും, ഭഗവാനെ കീർത്തിച്ചില്ലെങ്കിലും, ഭഗവാനെ ആരാധിച്ചില്ലെങ്കിലും ആർക്കും നിലനിൽപ്പില്ല. എത്ര വലിയ കൊമ്പനായാലും ഭഗവാന്റെ താഴേല് ശരണാഗതി പ്രാപിക്കുക തന്നെ വേണം. ജീവാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ ഈ 4 വിധ ജീവിത തത്വകർമ്മങ്ങളും ഉൾപ്പെടുന്നു. വിശേഷിച്ചും ആധുനിക സമൂഹത്തിൽ സർവ പ്രവർത്തനങ്ങളും ഏറെക്കുറെ ശ്രവണ കീർത്തനങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മൾ തന്നെ പറഞ്ഞു അല്ലെ, ശ്രവണത്തിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഒരു നാവും 2 ചെവി തന്നിരിക്കണത്. ഏതിലെ അപ്പുറത്തെന്ന് പറഞ്ഞാലും കേൾക്കണം, ഇപ്പുറത്തെന്ന് പറഞ്ഞാലേ എന്ന് വെച്ച് ആൾക്കാരെ പറ്റി കുറ്റം പറയല് നമ്മൾ ഒരിക്കലും കേൾക്കരുത്. അപ്പൊ നമ്മൾ അതിനെ അടയ്ക്കുക. മാനവ സമൂഹത്തിൽ സാമൂഹ്യ പദവിയിലുള്ള ഏതൊരു വ്യക്തിയെയും സത്യമായോ
അസത്യമായോ വർത്തമാന പത്രങ്ങൾ പുകഴ്ത്തിയാൽ അയാൾ അധികം താമസിയാതെ പ്രശസ്തനായിത്തീരുന്നു. അല്ലെ, നമ്മൾ കുറേ സമയം ഇങ്ങനെ മാധ്യമങ്ങൾ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ പലവരെയും പറ്റി പല പല പുകഴ്ത്തലുകളൊക്കെ കേൾക്കും. പക്ഷെ അതൊക്കെ അധികം താമസിയാതെ അപ്പൊ അയാള് കുറച്ച് പ്രശസ്തനായി തീരും. ചിലപ്പോഴൊക്കെ ഒരു പ്രത്യേക പാർട്ടിയുടെ നേതാക്കളെ പത്രപ്രചാരണത്തിലൂടെ പരസ്യപ്പെടുത്തുന്നു. ഓരോ പാർട്ടിക്കും പ്രത്യേകം വർത്തമാന പത്രങ്ങളുണ്ട്. അപ്പൊ അവര് അതിനെപ്പറ്റി അങ്ങോട്ട് പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ മറ്റു പാർട്ടിക്കാര് ഇവരെ താഴ്ത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ക്രമേണ അയാൾ അത്തരം പ്രതിഷ്ഠാപന മാർഗങ്ങളിലൂടെ പ്രശസ്തനായിത്തീരുന്നു. എന്നാൽ അയോഗ്യനായ, യോഗ്യതയൊന്നുമില്ലാത്ത ഒരു വ്യക്തിയുടെ അത്തരം വ്യാജ ഗുണവർണ്ണന പ്രചാരണങ്ങൾ അയാൾക്കോ സമൂഹത്തിനോ യാതൊരു നന്മയും വരുത്തുന്നില്ല. അതിൽ നിന്ന് ഒരു ഗുണവും ആർക്കും കിട്ടണില്ല. അയാൾക്ക് അപ്പൊ നമ്മൾ പറയും, ഓ പേപ്പറിൽ ഫോട്ടോ കണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോ നമ്മള് ഒരു അഹങ്കാരമൊക്കെ തോന്നും, അല്ലെ, പാഴാക്കലാകുന്നു. അപ്പൊ അത്തരം പ്രചരണങ്ങൾ താൽക്കാലികമായ ചില പ്രതികരണങ്ങൾ ഉണ്ടാക്കുമെങ്കിലും സ്ഥായിയായ യാതൊരു ഫലവും ഉളവാക്കുന്നില്ല. ആകയാൽ അത്തരം പ്രവർത്തനങ്ങൾ സമയം പാഴാക്കലാണ്, വെറും സമയം പാഴാക്കലാണത്. പ്രത്യക്ഷമായ സർവ്വതും സൃഷ്ടിച്ച ഈ ഭൂമിയിലുള്ള എല്ലാം, ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ചതാരാണ്? പരമ ദിവ്യോത്തമ പുരുഷനാണ്. ആൾക്കാർ പറയും ഞങ്ങളാണ് എന്നുള്ളൊരു അഹങ്കാരത്തോടുകൂടി പറയും, അല്ലെ. ആ ഗുണവർണ്ണന ചെയ്യേണ്ടുന്ന യഥാർത്ഥ പൊരുൾ ആരെയാണ്? അപ്പൊ ഭഗവാനെ കുറിച്ചാണ് നമ്മൾ ഗുണവർണ്ണനം കീർത്തിക്കേണ്ടതും ശ്രവിക്കേണ്ടതും ധ്യാനിക്കേണ്ടതും പൂജിക്കേണ്ടതും എല്ലാം ഈ എല്ലാം സൃഷ്ടിച്ച പരമദിവ്യോത്തമ പുരുഷനെയാണ്. ഈ ഭാഗവത ഗ്രന്ഥത്തിന്റെ ഏറ്റവും ആദ്യം ഇപ്പൊ നമ്മിന്ന് ചൊല്ലിച്ച ശ്ലോകം ജന്മാദ്യസ്യ എന്ന ശ്ലോക ആരംഭം മുതൽ, ജന്മാദ്യസ്യ എല്ലാത്തിൻ്റെയും ആരംഭം ആരാണ്? ജന്മാദ്യസ്യ യഥോ അന്വയാത് ഇതരത ചാർത്തേഷ അഭിജ്ഞ സ്വരാട്. ആ സ്വരാട് സ്വതന്ത്രനായിട്ടുള്ള എല്ലാ അറിവുകളും നിറഞ്ഞ തേനെ ബ്രഹ്മ ഹൃദായ ആദി കവയെ മുഹ്യന്തി യസൂരയ. ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് എല്ലാ അറിവുകളും പകർന്നു കൊടുത്ത തേജോ വാരിമൃതാം യഥാവിനിമയോ എത്ര ത്രിസർഗോ മൃഷ. എല്ലാ ത്രിഗുണങ്ങൾക്കും എല്ലാത്തിനും ഉറവിടമായിട്ടുള്ള ആ ഭഗവാനെ, തേജോ വാരിമൃതാം യഥാവിനിമയോ എത്ര ത്രിസർഗോ മൃഷ ധാംന സ്വേന സദാ നിരസ്ത കുഹകം. എവിടെയാണ് താമസിക്കുന്നത്? സദാ നിരസ്ത കുഹകം, ഗോലോകത്തിൽ വാഴുന്നു അദ്ദേഹം. സത്യം പരം ധീമഹി എന്നാ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഏറ്റവും ആദ്യത്തെ ശ്ലോകം തന്നെ ആരംഭിക്കുന്നത്. അത് സത്യത്തെ സവിസ്തരം പ്രതിപാദിക്കുന്നു. ഒരു പകുതിയോളം ഉണ്ടല്ലേ അതിൻ്റെ വിവർത്തനം തന്നെ. അതൊന്ന് ശ്ലോകം പഠിക്കുമ്പോൾ ആ വിവർത്തനം വായിച്ചിട്ട് വേണം ശ്ലോകം പഠിക്കാൻ. അപ്പോഴാണ് നമുക്ക് തെറ്റാതെ ആ ശ്ലോകം ഉള്ളില് തെളിയുള്ളൂ. അങ്ങനെ ചെയ്യണം. ഓരോ പ്രാവശ്യവും ശ്ലോകം വായിക്കുക, അതിന്റെ വിവർത്തനം ഒന്ന് നോക്കുക, എന്നിട്ട് പഠിക്കുമ്പോൾ പെട്ടെന്ന് കാണാതാവും. മറ്റുള്ളവരെ പ്രശംസിക്കാനും അത് ശ്രവിക്കാനുമുള്ള പ്രവണതയെ പരമാത്മാവിന്റെ യശപ്രഖ്യാപനത്തിലേക്ക് തിരിച്ചുവിടണം. നമ്മള് മറ്റുള്ളവരെ ഒരാവശ്യമില്ലാണ്ട് ഓരോരുത്തരെ പുകഴ്ത്തി പറയുന്നതിൻ്റെ ആ പ്രവണത, ആ സമയം എവിടേക്ക് തിരിച്ചുവിടണം? പരമാത്മാവിന്റെ യശസ് കീർത്തി പ്രഖ്യാപനത്തിലേക്ക് തിരിച്ചുവിടണം. അങ്ങനെ ചെയ്താൽ അത് ഏവർക്കും സന്തോഷം പ്രദാനം ചെയ്യും. അതാണ് നമ്മൾക്ക് സന്തോഷമായിട്ട് വരിക. അതായത് എന്താണ് പറയണേ? മായയാൽ ബദ്ധരായ ആളുകൾക്ക് ഈ ലോകത്തിൽ പലതുണ്ട് എന്ന ചിന്ത മൂലം ദുഃഖം വരും, അല്ലെ. അതേസമയം നമ്മുടെ സ്വധർമ്മം ചെയ്യുക, എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട്. അപ്പൊ ഏകാഗ്ര മനസ്സോടെ സാധുക്കളായ ഭക്തരുടെ രക്ഷകൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ. ഭഗവാൻ ശ്രീഹരി അദ്ദേഹത്തെ എപ്പോഴും ശ്രവിക്കപ്പെടേണ്ടവനാണ്,
കീർത്തിക്കപ്പെടേണ്ടവനാണ്, സ്മരിക്കപ്പെടേണ്ടവനാണ്, പൂജിക്കപ്പെടേണ്ടവനാണ്. നിരതം എപ്പോഴും എപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. എന്തിനു വേണ്ടിയാണത്? പല ജന്മങ്ങളായിട്ട് നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന കർമ്മബന്ധങ്ങളെ എരിച്ചു കളയാൻ. എന്താണ്? പല ജന്മങ്ങളായിട്ട് നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള കർമ്മബന്ധങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടണം. അതിനു വേണ്ടി ഭഗവാനെ എപ്പോഴും കീർത്തിക്കണം, ശ്രവിക്കണം, പൂജിക്കണം, സ്മരിക്കണം. അപ്പൊ ഈ പല ജന്മങ്ങളായി ചെയ്തു വെച്ചിരിക്കുന്ന കർമ്മബന്ധങ്ങളെ എരിച്ചു കളയുകയാണ് നമ്മുടെ ലക്ഷ്യം. സ്വധർമ്മം നിഷ്കാമമായി ആചരിക്കുന്നതോടൊപ്പം ഭഗവാന്റെ ചരിതങ്ങൾ കേൾക്കുക. ഇപ്പൊ മിക്കപ്പോഴും നമ്മൾ അങ്ങനെയൊക്കെയാണ് ചെയ്യാല്ലേ. കുറെ പണി ഉണ്ടാവും, കുറെ ജോലി ഉണ്ടാവും. പക്ഷെ യൂട്യൂബില അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ക്ലാസ് കേട്ടോണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ എന്താവും? ആ ജോലിക്കൊന്നും അത്ര വലിയ ബുദ്ധിമുട്ട് തോന്നാതെ അതൊക്കെ പെട്ടെന്ന് കഴിയണ പോലെ തോന്നും. അപ്പൊ എപ്പോഴും എന്തെങ്കിലും ഭഗവാനെ കുറിച്ചുള്ള ചരിതം കേട്ടുകൊണ്ടിരിക്കുക, ഭഗവാന്റെ സ്തോത്രങ്ങൾ കീർത്തിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനെ ധ്യാനിക്കുക. എല്ലായ്പ്പോഴും അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് ഓരോ മനുഷ്യജീവനും ഭഗവാനിലേക്ക് അടുക്കും. ഇത്രയാണ് ഈ ശ്ലോകത്തിന്റെ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടോ ഈ ശ്ലോകത്തില്? ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നും കൂടി ഒന്ന് ആ ശ്ലോകം ഒന്ന് വായിച്ചേ. തസ്മാദേകേന, അതുകൊണ്ട് മനസ്സുകൊണ്ട് ഭഗവാൻ സാത്വതാംപതി. സാത്വതാംപതി എന്ന് വെച്ചാല് ഭക്തരുടെ സംരക്ഷകൻ. അദ്ദേഹത്തെ ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യത എപ്പോഴും. കണ്ട സംസ്കൃതമൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലായി തുടങ്ങി. ഹരേ കൃഷ്ണ. അതാണ് ചെയ്യേണ്ടത്. അതായത് ഇതൊക്കെ ചെയ്യണത് എന്തിനു വേണ്ടിയാണെന്നാണ് പറയുന്നത്? ഭഗവാനിലേക്ക് അടുക്കാൻ. ഓരോ ജീവാത്മാവിന്റെയും പരമലക്ഷ്യമാണ് ഭഗവാനിലേക്ക് അടുക്കുക. അതിനു വേണ്ടി നമ്മളെപ്പോഴും ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കണം. ഭഗവാന്റെ ചരിതങ്ങള് ലീലകളൊക്കെ കേൾക്കണം, സ്തോത്രങ്ങൾ കീർത്തിക്കണം, ഭഗവാനെ ധ്യാനിക്കണം. എപ്പോഴും ആ പാദകമലങ്ങളിൽ നമ്മുടെ മനസ്സ് ചേർത്ത് വെക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ നാമം ജപിക്കാനായിട്ട്. നാമം ജപിക്കണേന് മുമ്പ് ഈ നാമം തന്നെ നമുക്ക് തന്നത് ചൈതന്യ മഹാപ്രഭുവാണ്. അതുകൊണ്ടാണ് ആ പഞ്ച സ്തോത്രം അല്ലെ? ഏതൊക്കെയാണ്? ഏതാണത്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ ഗൗരഭക്തവൃന്ദ. എന്റെ നാമജപത്തിൽ എന്തെങ്കിലും തെറ്റ് വരികയാണെങ്കിൽ നിങ്ങള് എന്നോട് പൊറുക്കണേ. അങ്ങനെ അത് പറഞ്ഞുകൊണ്ട് നമ്മള് നാമം ജപിക്കാം. ഹരേ കൃഷ്ണ. ഇനി ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ. യദനുധ്യാസിനായുക്ത കർമ്മഗ്രന്ഥി നിബന്ധനം ചിന്തന്തി ഗോവിദാസ്തസ്യ കോന കുര്യാൽ കഥാരതിം. യദനുധ്യാസിനായുക്ത കർമ്മഗ്രന്ഥി നിബന്ധനം ചിന്തന്തി ഗോവിദാസ്തസ്യ കോന കുര്യാൽ കഥാരതിം. യദനുധ്യാസിനായുക്ത കർമ്മഗ്രന്ഥി നിബന്ധനം ചിന്തന്തി ഗോവിദാസ്തസ്യ കഥാരതിം. നമുക്ക് മീനിങ് ഒന്ന് നോക്കാം. അർത്ഥം, സംസ്കൃതത്തിന്റെ വാക്കുകളുടെ അർത്ഥം നോക്കാം. യൽ ഏത്, അനുധ്യ സ്മരണം, അസിന ഗഡ്ഗം. ഗഡ്ഗം എന്താണ്? ഗഡ്ഗം എന്ന് വെച്ചാല് വാള്. യുക്ത സജ്ജീകരണത്തോടു കൂടി. കർമ്മ
കർമ്മഫലം ഉണ്ടാക്കുന്ന പ്രവർത്തനം. ഗ്രന്ഥി കുരുക്ക്. നിബന്ധനം അന്യോന്യം പിണയ്ക്കുക. അന്യോന്യം പിണയ്ക്കുക. ചിന്തന്തി ഛേദിക്കുക. ഛേദിക്കുക. കോപിത വിവേകിയായ വിവേകിയായ ബുദ്ധിയുള്ള. തസ്യ ഭഗവാന്റെ കഹ ആരാണ്. ന ഇല്ല അല്ലെങ്കിൽ അല്ല. കുര്യാൽ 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 രഥ്യം ശ്രദ്ധ. അപ്പൊ നോക്ക, പരമദിവ്യോത്തമ പുരുഷന്റെ സ്മരണയാൽ ബുദ്ധിമാനായ മനുഷ്യൻ കയ്യിൽ ഖഡ്ഗമേന്തി കർമ്മഫലങ്ങളുടെ ബന്ധങ്ങളെ ഛേദിക്കുന്നു. ആകയാൽ ഭഗവാന്റെ സന്ദേശങ്ങൾക്ക് ആരാണ് ശ്രദ്ധ നൽകാത്തത്? നമ്മളോട് ചോദിക്കാണ്. കോന കുര്യാൽ കഥാരഥിം, കോന കുര്യാൽ കഥാം രഥിം. ആരാണ് ഈ സന്ദേശങ്ങൾക്ക് വേണ്ട ശ്രദ്ധ കൊടുക്കാതിരിക്കുന്നത്? അതായത് എല്ലാവരും അതില് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷന്റെ സ്മരണയിൽ ബുദ്ധിമാനായ മനുഷ്യൻ ആ സ്മരിക്കുമ്പോൾ തന്നെ ആ സ്മരണ തന്നെ എന്താണ്? വാളാണ്. കയ്യിൽ ഖഡ്ഗമേന്തി, ഖഡ്ഗം എന്ന് വെച്ചാൽ വാള്. ആ വാള് കൊണ്ട് എന്താണ് അവര് അങ്ങനെ മുറിച്ച് പോണത്? കർമ്മഫലങ്ങളുടെ ബന്ധങ്ങളെ. നമ്മള് പല പല ജന്മങ്ങളായി നമ്മൾ സ്വരുക്കൂട്ടി വെച്ചിട്ടുള്ള കർമ്മങ്ങള്, എന്തെല്ലാം പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും, ഇതൊന്നും നമ്മൾ അറിയണില്ല. അതെല്ലാം നമ്മുടെ പിന്നിലൊരു മാറാപ്പ് പോലെ നമ്മൾ കൊണ്ടുനടക്കണം ഓരോ ജന്മങ്ങള്. അത് കഴിഞ്ഞിട്ട് ഒരു മനുഷ്യജന്മം കിട്ടിയപ്പോൾ നമ്മൾ എന്തായി? ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് ഉള്ള ഒരു അവസരം നമ്മൾക്ക് എങ്ങനെയൊക്കെയോ ലഭിച്ചു. അപ്പൊ ആ അവസരം ലഭിച്ചപ്പോൾ നമ്മള് ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ടിരിക്കണം. എപ്പോഴും ഭഗവാന്റെ ചരിതങ്ങൾ കേൾക്കുന്നു, സ്മരിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന ബുദ്ധിമാനായ മനുഷ്യൻ, ഭഗവാനെ കുറിച്ച് എപ്പോഴും സ്മരിക്കുന്ന ആ സ്മരണ കൊണ്ട് ആ ബുദ്ധിമാനായ മനുഷ്യൻ ആ സ്മരണ ചെയ്തിരിക്കണം. എന്താണ്? അയാളുടെ കയ്യിൽ ഒരു വാള് വെച്ചിരിക്കണം. ആ സ്മരണയാണ് വാള്. അതുകൊണ്ട് എന്ത് ചെയ്യണ? കർമ്മഫലങ്ങളുടെ ബന്ധങ്ങളെ നമ്മളെ കുരുക്കിട്ട് നിർത്തിയിരിക്കണം അവിടെ. ഭൗതികതയില് ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ട് നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ കുരുക്കുകളായിട്ട് നിൽക്കണ നമ്മുടെ ആ കർമ്മഫലങ്ങളുടെ ഭാണ്ഡത്തെ, ആ ബന്ധങ്ങളെ ഛേദിക്കുന്നു എന്ന് വെച്ചാൽ എന്താണ്? മുറിച്ച് കളയാണ് ചെയ്യണേ. ആകയാൽ അതുകൊണ്ട് ഭഗവാന്റെ സന്ദേശങ്ങൾക്ക് ആരാണ് ശ്രദ്ധ നൽകാത്തത്? അതായത് എല്ലാവരും ഭഗവാന്റെ സന്ദേശങ്ങളെ ശ്രവിക്കണം. അപ്പൊ അത് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇത് നമുക്കൊന്ന് നോക്കാം. യദനുധ്യാസിനായുക്ത കർമ്മഗ്രന്ഥി ബന്ധനം ചിന്തന്തി ഗോവിദാസ്തസ്യ എല്ലാരും നേരത്തെ വായിക്കാത്തവര് 3 പേര് വായിക്കാം. ഹരേ കൃഷ്ണ. നേരത്തെ വായിക്കാത്തവര് 3 പേര് വായിച്ചോളൂ. ബാക്കി എല്ലാരും മ്യൂട്ട് ചെയ്യാം. ശോഭന മാതാജി വായിക്കട്ടെ, എന്നിട്ട് വാസ മാതാജിക്ക് വായിക്കാം. ഹരേ കൃഷ്ണ. ശോഭന ശശി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഞാൻ വായിക്കട്ടെ? അല്ല, മാതാജി വായിച്ചോളൂ. കൃഷ്ണ മാതാജി പ്രണാമം. യദനുധ്യാസിന യുക്ത കർമ്മഗ്രന്ഥി നിബന്ധനം ചിന്തന്തി കോപിതാസ്തസ്യ കോന കുര്യാത് കഥാരഥീം. ഹരേ കൃഷ്ണ മാതാജി. ശ്രീദേവ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി വായിക്കട്ടോ. തദനുധ്യാസിനായുക്ത കർമ്മഗ്രന്ഥി നിബന്ധനം
ഹരേ കൃഷ്ണ. ഇനി എല്ലാരും മ്യൂട്ട് ചെയ്തേക്കാട്ടോ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമുക്ക് ഭാവാർത്ഥം നോക്കാം. ഭാവാർത്ഥം നോക്കി കഴിഞ്ഞതിന് ശേഷം സമയം ഉണ്ടെങ്കിൽ വായിപ്പിച്ചു തരാം കേട്ടോ. അതായത് ഭാവാർത്ഥം ആരാണ് എഴുതിയത്? ശ്രീല പ്രഭുപാദിക്ക് ജയ്. കർമ്മഫലത്തിന്റെ പ്രവർത്തന പ്രതിപ്രവർത്തനത്തിൽ നിന്നും നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിന് പ്രവർത്തനം, ആ പ്രവർത്തനത്തിനനുസരിച്ച് പ്രതിപ്രവർത്തനത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ. ആത്മീയ സ്ഫുലിംഗം, അതായത് ഭഗവാന്റെ ഒരു നേരിയ, ഭഗവാനെ കുറിച്ചുള്ള ഒരു നേരിയ തീപ്പൊരി നമ്മുടെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ ഭൗതിക വസ്തുക്കളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോഴുണ്ടാകുന്ന കുരുക്കിനെ നിശ്ചയമായും ഛേദിക്കണം. അപ്പൊ ഭൗതികതയിൽ മുങ്ങിത്താഴാതെ നമ്മൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം. കർമ്മഫല പ്രവർത്തന ചക്രത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തെയാണ് മുക്തി അർത്ഥമാക്കുന്നത്. വീണ്ടും പുഴുവായും പൂച്ചയായും പാറ്റയായും വീണ്ടും വീണ്ടും പല പല ജന്മങ്ങളിൽ ഇല്ലാണ്ടിരിക്കാനായിട്ട് പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ലീലകളെ സദാ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് മുക്തി താനെ വന്ന് ഭവിക്കുന്നു. അങ്ങനെ കേട്ടിരിക്കുമ്പോൾ നമുക്ക് അതിൽ ഭയങ്കര ഒരു സന്തോഷം തോന്നും. അങ്ങനെ കേട്ട് പരമപുരുഷന്റെ സർവ്വലീലകളും ഭൗതിക പ്രകൃതി ശക്തികൾക്ക് അതീതമാണ്. ഈ ഭൗതിക പ്രകൃതിയിലുള്ള ശക്തികൾക്ക് അതീതമാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. അവയൊക്കെ സർവ ആകർഷകങ്ങളായ ആത്മീയ പ്രവർത്തനങ്ങളാണ്. ഇതെല്ലാം ഭഗവാൻ ഭൂമിയിൽ മാത്രം കൊണ്ടുവന്നതാണ്. ഇപ്പൊ വ്രജഭൂമിയൊക്കെ അത് ഭഗവാൻ ഭക്തരെ ഉദ്ധരിക്കാൻ വേണ്ടി, ഭഗവാന്റെ ലീലകളൊക്കെ അവിടെ അരങ്ങേറി അവിടെ സ്ഥലങ്ങൾ കണ്ട് നമ്മൾ അതില് അപ്പൊ എപ്പോഴും സ്മരിക്കുമ്പോൾ എന്താവോ, നമ്മള് ഭഗവാന്റെ കൂടെ അവിടെ നടക്കണ ഗോപികയായിട്ട് പോകണം. ഗോപിക, ഗോ എന്ന് വെച്ചാല് ഇന്ദ്രിയങ്ങളെ, പി എന്ന് വെച്ചാല് പാനം ചെയ്യുക. ഇന്ദ്രിയങ്ങളെ ഭഗവാന് വേണ്ടിയിട്ട്, നമ്മുടെ ഇന്ദ്രിയ സുഖം മുഴുവൻ ഭഗവാന് വേണ്ടിയിട്ട് കുടിക്കാനായിട്ട് കൊടുക്കുക, ഭഗവാന് കൊടുക്കുക. അതാണ് അത്. അങ്ങനെയുള്ളതാണ് ഗോപികമാര്. പരമപുരുഷന്റെ ആത്മീയ കർമ്മങ്ങളുമായി നിരന്തര സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതാകയാൽ ക്രമേണ നമ്മുടെ ബദ്ധാത്മാവ് ആത്മീയമാകും. ക്രമേണ നമ്മളുടെ ഉള്ളിലും ഒരു ആത്മീയത കൈവരും. അനന്തരം ഭൗതിക ബന്ധങ്ങളെ പരമമായി നമ്മൾ ഛേദിക്കുകയും ചെയ്യും. കുറെയൊക്കെ ഇതൊന്നൊക്കെ മതി എന്നുള്ളൊരു ഒരു വിരക്തി വരും. ആകയാൽ ഭൗതിക ബന്ധത്തിൽ നിന്നുള്ള മോചനം ഭക്തിയുത സേവനത്തിന്റെ ഉപജന്യമാകുന്നു. ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മൾ കിട്ടണ ബോണസാണ് ഈ ബന്ധത്തിൽ നിന്നുള്ള മോചനം. നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മൾ തനിയെ ഭഗവാനിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും. മുക്തി ഉറപ്പാകാൻ ആത്മീയ പരിജ്ഞാന പ്രാപ്തി മാത്രം പര്യാപ്തമല്ല. കുറെ ശാസ്ത്ര ഗ്രന്ഥങ്ങള് മാത്രം വായിച്ചാൽ പോരാ. അത്തരം ജ്ഞാനത്തെ അതിന് നിശ്ചയമായും ഭക്തിയുത സേവനത്താൽ അനാവരണം ചെയ്യണം. ഒരാചാര്യൻ എന്ന് വെച്ചാൽ എന്താണ്? അറിയുന്ന കാര്യങ്ങള് ആചരിച്ച് കാണിച്ചു കൊടുക്കുന്നവരെയാണ് ആചാര്യൻ എന്ന് പറയാ, അല്ലെ? അപ്പൊ നമ്മൾ കുറെ അറിവൊക്കെ ഉണ്ട്, പക്ഷെ നിശ്ചയമായും അത് ഭക്തിയുത സേവനത്താൽ അനാവരണം ചെയ്യണം. അതങ്ങോട്ട് ആവരണം മാറ്റണം. അതാണ് അനാവരണം. അങ്ങനെ പരമമായി ഭക്തിയുത സേവനം മാത്രം പ്രബലമാകണം. അപ്പോൾ മുക്തി സാധ്യമായി തീരും. അപ്പോഴാണ് നമ്മൾക്ക് ജനന മരണ ചക്രത്തിൽ നിന്നൊരു മുക്തി ലഭിക്കുക. ഫലകാംക്ഷികളുടെ പ്രവർത്തന കർമ്മം പോലും ഭക്തിയുത സേവനത്താൽ അനാവരണം ചെയ്യപ്പെടുകയാണെങ്കിൽ അവ മുക്തിയിലേക്ക് നയിക്കുന്നു. ഇനി നമ്മൾ വിചാരിക്കണം എന്തെങ്കിലും ഫലം കിട്ടണം എന്ന് ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന് ഭക്തിയുത സേവനം ചെയ്താലും ഭഗവാൻ ഫലവും തരും. ക്രമേണ നമ്മൾ അതിൽ നിന്ന് വിടുതൽ ചെയ്യിക്കുകയും ചെയ്യും. അപ്പൊ വീണ്ടും മുക്തിയിലേക്ക് നയിക്കുന്നു. ഭക്തിയുത സേവനത്താൽ അനാവരണം ചെയ്യപ്പെട്ട കർമ്മത്തെയാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. യോഗം എന്ന് വെച്ചാല് ഭഗവാനോട് ചേർന്നിരിക്കുക. കർമ്മത്തിലൂടെ നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുക. അതാണ് കർമ്മയോഗം. നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ ഇതെല്ലാം പഠിച്ചതാണ്, അല്ലെ? ഭക്തിയുത സേവനത്താൽ അനാവരണം ചെയ്യപ്പെട്ട കർമ്മത്തെ കർമ്മയോഗം എന്ന് പറയുന്നു. അതേപോലെ ഭക്തിയുത സേവനത്താൽ അനാവൃതമാക്കപ്പെട്ട
പ്രായോഗിക ജ്ഞാനത്തെ ജ്ഞാനയോഗം. ഇതെല്ലാം എവിടുന്നുള്ള വാക്കുകളാണ്? ഭഗവത്ഗീതയിലെ ഒക്കെ നമ്മൾ പറഞ്ഞാണ്. ജ്ഞാനം അത് ഭഗവാനിലേക്ക് ചേർത്ത് വെക്കുന്നത് ജ്ഞാനയോഗം, കർമ്മം ഭഗവാനിലേക്ക് ചേർത്ത് വെക്കുന്നത് കർമ്മയോഗം. എന്നാൽ അത്തരം കർമ്മയോഗത്തിൽ നിന്നും ജ്ഞാനയോഗത്തിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടതാണ് എന്ത്? ഭക്തിയോഗം. കർമ്മം ചെയ്തുകൊണ്ട് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, പക്ഷെ ഭഗവാനിലേക്ക് ചേർന്നിരിക്കുക. അപ്പോഴായാലും ജ്ഞാനയോഗത്തിന്റെ ആയാലും അതും അതിനേക്കാളും ടോപ്പാണ് ഇത് ശുദ്ധഭക്തിയോഗം. അത് വരുമ്പോ നമ്മൾ എന്താവും? ഫലം കാക്ഷിക്കണേ ഇല്ല. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം. ഭഗവാനിൽ സറണ്ടർ ചെയ്തുകൊണ്ട് ഭഗവാനെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണുണ്ട്, ഇതിന്റെ നല്ലതായാലും ചീത്തയായാലും എല്ലാതും ഭഗവാനിൽ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ അത് ശുദ്ധ ഭക്തിയോഗം. എന്തെന്നാൽ ബദ്ധ ജീവിതത്തിൽ നിന്ന് മോചനം മാത്രമല്ല, അതീന്ദ്രിയ ഭഗവത് പ്രേമയുദ്ധ സേവനവും പ്രദാനം ചെയ്യാൻ കേവലം ഭക്തിയുദ്ധ സേവനത്തിന് സാധ്യമാണ്. അപ്പോഴാണ് നമ്മള് ഗോപന്മാരെയും ഗോപികമാരെയും ഒക്കെ നിലയിലേക്ക് വരിക. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ബാക്കി നമുക്ക് നാളെ എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ.